സിനിമ പുറത്തിറങ്ങിയ സന്ദർഭത്തിൽ വലിയ ചർച്ചയായതാണ് തമിഴ്നാട്ടിലെ ഇരുളു വിഭാഗത്തിന്റെ ജീവിതം. പാമ്പ് പിടുത്തത്തിന് ഔദ്യോഗികമായി സർക്കാർ അനുമതിയുള്ള ഏക ഗോത്ര വിഭാഗമാണ് ഇക്കൂട്ടർ. ഇടയ്ക്ക് പാമ്പ് പിടുത്തത്തിന് നിയന്ത്രണം കൊണ്ടുവന്നെങ്കിലും പ്രതിവിഷത്തിന്റെ ദൗർലഭ്യം പരിഗണിച്ച് വീണ്ടും ഇരുള വിഭാഗത്തിന് കൂടുതൽ പാമ്പുകളെ പിടിക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഇരുള ഗോത്ര വിഭാഗക്കാരുടെ പ്രധാന ജീവനോപാധിയാണ് പാമ്പ് പിടുത്തം. 1978 നിലവിൽ വന്ന ഇരുള സ്നേക്ക് കാച്ചേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റി വഴിയാണ് ഇക്കൂട്ടരിൽ നിന്ന് പാമ്പിൻ വിഷം ശേഖരിക്കുന്നത്. ഒരു പാമ്പിനെ പിടിച്ചാൽ സംഘാംഗങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്ന് ഇനമനുസരിച്ച് 300 രൂപ മുതൽ 2300 രൂപ വരെ ലഭിക്കും. ഇടയ്ക്ക് പാമ്പ് പിടുത്തത്തിനെ സർക്കാർ നിയന്ത്രണം കൊണ്ടുവന്നതോടെ സൊസൈറ്റിയുടെ പ്രവർത്തനം താളം തെറ്റിയിരുന്നു. എന്നാൽ പ്രതിവിഷത്തിന്റെ ലഭ്യത കുറഞ്ഞതോടെ കൂടുതൽ പാമ്പുകളെ പിടിക്കാൻ സർക്കാർ ഇരുള വിഭാഗത്തിന് അനുമതി നൽകി. ഇതോടെ സർക്കാരിന് പുറമെ റെയിൽവേയും പാമ്പിനെ പിടിക്കാൻ സൊസൈറ്റിക്ക് വർഷാവർഷം കരാർ നൽകാൻ ആരംഭിച്ചു. 1972 ഈ പാമ്പിൻ തൊലി ഉപയോഗിക്കുന്നത്, കയറ്റുമതി ചെയ്യുന്നത്, വിപണനം ചെയ്യുന്നത്, ഇതിനൊക്കെ നിരോധനം വന്നതോടുകൂടിയിട്ട് ഇവർ പാമ്പ് പിടുത്തത്തിൽ മാത്രമായി ശ്രദ്ധ. അപ്പോൾ അവർക്ക് ഉപജീവന മാർഗത്തിനായി അവർക്കൊരു ഒരു കൂട്ടായ്മ വന്നു. അങ്ങനെയാണ് ഈ ഇരുള സംഘം എന്നുള്ള ഒരു സംഘടന രൂപീകരിച്ചത്. പിന്നീട് അത് ഇരുള കോപ്പറേറ്റീവ് വെനം സെൻറ്റർ, അതായത് വിഷം എടുത്ത്, പാമ്പിൽ നിന്നും വിഷം എടുത്ത് അത് സംഭരിച്ച് അത് ആവശ്യക്കാർക്ക്, മരുന്ന് കമ്പനികൾക്കും അങ്ങനെയുള്ള ആവശ്യക്കാർക്ക് വിൽക്കുന്ന ഒരു വലിയ സംഘമായി മാറി. ഔഷധ വിപണിയിൽ കോടികളുടെ വ്യാപാരമാണ് പ്രതിവിഷ നിർമ്മാണത്തിന് ആവശ്യമായ പാമ്പിൻ വിഷത്തിനുള്ളത്. സർക്കാരും സ്വകാര്യ മേഖലയിലെ ഔഷധ നിർമ്മാതാക്കളുമാണ് പാമ്പിൻ വിഷം വാങ്ങുന്നത്. വർഷം 4 കോടി രൂപയുടെയെങ്കിലും പാമ്പിൻ വിഷം സൊസൈറ്റിയിലൂടെ വിൽക്കുന്നുമുണ്ട്. ഇരുള വിഭാഗത്തിന് പാമ്പ് പിടുത്തമെന്നത് പൂർവികർ ചെയ്തിരുന്ന കുലത്തൊഴിലിനേക്കാൾ ഉപരി മികച്ച പ്രതിഫലവും അംഗീകാരം നൽകുന്നതുമായ ജോലിയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് വിനയുണ്ണി, മാതൃഭൂമി ന്യൂസ്.